ഹായ് ഗൈസ്, ഒരിടവേളയ്ക്ക് ശേഷം പുതുപ്പാടി ഗ്രാമപഞ്ചായത്തിൻ്റെ പുതിയ ഗ്രൗണ്ടായ മുൻ MLA സി മോയിൻകുട്ടി സ്മാരക മിനി സ്റ്റേഡിയം കണ്ണപ്പൂണ്ടിൽ ക്രിക്കറ്റിൻ്റെ ആരവം വീണ്ടും തുടങ്ങുക കേട്ടോ. ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഈ ഗ്രൗണ്ടിൽ എത്തിക്കുന്നു. ഇനിയിപ്പോൾ ആൾ കൂടും. പുതുപ്പാടി പഞ്ചായത്തിലെ ഒരുപാട് ടീമുകളൊന്ന് മത്സരിക്കുന്ന ഒരു ടൂർണമെൻ്റാണ്. രാവിലെ 7 മണിയായപ്പോഴേക്കും താരങ്ങളൊക്കെ എത്തി തുടങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട്, മഞ്ഞുണ്ട്, എല്ലാം സൂപ്പറാണ്. ഈ മലനിരകളുള്ള ഈ ഞങ്ങളെ അടിപൊളി കണ്ണപ്പൂണ്ട് എന്ന നാട്ടിൽ ഈ ടൂർണമെൻറ്റോടെ തുടക്കം കുറിക്കുകയാണ് പുതിയ ഗ്രൗണ്ടിലെ കളി മാമാങ്കത്തിന്.